कृष्ण कृष्णाय भूतले श्रीमदे भक्ति वेदांत स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैता गदाधरा श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। जय जय प्रभुपाद प्रभुपाद प्रभुपाद, जय श्रीला प्रभुपाद। जय जय गुरुदेव गुरुदेव गुरुदेव, जय जय गुरुदेव। निताय गौर हरि बोल हरि बोल हरि बोल, निताय गौर हरि बोल। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मिलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतापदकमलं श्रीगुरों वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते। तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. എല്ലാവരും ഒച്ചത്തിൽ ഹരേ കൃഷ്ണ പറഞ്ഞോട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഓക്കെ, അപ്പൊ ഇന്ന് ഭക്തിരസാമൃത സിന്ധു അധ്യായം 3. അപ്പൊ രണ്ടാളെ സ്റ്റഡി ഗ്രൂപ്പ് നന്നായിട്ട് പോകുന്നു വിചാരിക്കുന്ന അനിത മാതാജിയുടെയും സിന്ധു മാതാജി അല്ലെ. അനിത മാതാജി ഓക്കെ അല്ലേ? നിങ്ങൾ വായിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. വായിക്കുന്നുണ്ട്. വെരി ഗുഡ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. കോളിൽ ചിലപ്പോൾ ഞാൻ അവൈലബിൾ ആയിരിക്കില്ല, ജസ്റ്റ് ഒരു വോയിസ് മെസ്സേജോ എന്തൊക്കെ അയക്കാം. ഓക്കെ, സോ ഭക്തിരസാമൃത സിന്ധു അധ്യായം 3. രൂപ ഗോസ്വാമി കി ജയ്. ശ്രീ രാധാ ഗോവിന്ദന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പം നമ്മള് ജസ്റ്റ് ഒരു റീക്യാപ്പ്. ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ സാമാന്യ ഭക്തിയെ പറ്റി പറഞ്ഞു. പിന്നെ ഏതൊക്കെയാണ് പലതരം ഭക്തി, ഏതൊക്കെ ഭക്തിയാണ്, നമ്മൾ ഏത് ഭക്തിയാണ് ഇപ്പൊ ചെയ്യുന്നത്, നമ്മളുടെ ലക്ഷ്യം ഏത് ഭക്തിയാണ്, ഏതൊക്കെയാണ് ഭക്തിയിലെ കുറെ തരം ഭക്തികൾ ഉണ്ടല്ലോ. ഓക്കെ, ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. പറഞ്ഞോളൂ, ഇപ്പൊ ഏത് ഭക്തിയാണ് നമ്മൾ ചെയ്യുന്നത്? സാധന ഭക്തി. അതിൽ ഏത് സാധന ഭക്തി 2 തരം ഉണ്ടല്ലോ, അതിലേതൊക്കെയാ? നൈഷ്ഠിക ഭക്തി, പിന്നെ രാഗാനുഗ ഭക്തി. നമ്മൾ ചെയ്യുന്നത് ഏത് ഭക്തിയാ?
വൈദി ഭക്തി. ഭക്തി. ആ പിന്നെ സാധന ഭക്തി. അത് കഴിഞ്ഞിട്ടുള്ള ഏതാ? രാഗാനു. ആ അതും കഴിഞ്ഞിട്ട് അതിന്റെ മേലെ ഭാവഭക്തി. പിന്നെ ഏറ്റവും മേലെ പ്രേമഭക്തി. പ്രേമഭക്തി. വെരി ഗുഡ്. അല്ല അപ്പൊ എല്ലാരും വായിക്കുന്നുണ്ട്. വെരി നൈസ്. അപ്പൊ സാമാന്യ ഭക്തി, പിന്നെ സാധന ഭക്തി. സാധന ഭക്തിയിൽ വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. നമ്മൾ ചെയ്യുന്നത് വൈദി സാധന ഭക്തി. അതായത് കുറെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഇത്ര മാല ജപിക്കണം, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത്, ഒരു ആജ്ഞപ്രകാരം ചെയ്യുന്നത്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ രാഗാനുഗ ഭക്തി, അതായത് ഭഗവാനോട് നാച്ചുറൽ ആയിട്ട് നമുക്ക് തോന്നുന്നേ. എന്താ, ഒരു അമ്മക്ക് കുഞ്ഞിനെ ഓർക്കേണ്ട ആവശ്യമുണ്ടോ? അമ്മ രാവിലെ കുട്ടി എണീച്ച് സ്കൂളിൽ പോകുന്നവരെ കുട്ടിയുടെ കാര്യമൊക്കെ നോക്കി, കുട്ടി തിരിച്ചു വരുന്നത് വരെ അമ്മ കുട്ടിയുടെ ഉടുപ്പും ചെരുപ്പും കളിപ്പാട്ടൊക്കെ കാണുമ്പം അമ്മക്ക് കുട്ടീനെ തന്നെ ഓർമ്മ വരും. അമ്മ ജോലി സ്ഥലത്ത് പോയാലും കുട്ടീനെ തന്നെ ഓർമ്മ വരുക. വൈകുന്നേരം എന്റെ കുട്ടി 4 മണിക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കുട്ടിക്ക് വിശക്കും, കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടി ഇന്ന് ചോക്ലേറ്റ് വാങ്ങാൻ പറഞ്ഞു എന്നൊക്കെ അമ്മക്ക് ആരും ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല. അമ്മക്ക് ഓർമ്മയുണ്ടാവും അല്ലെ. ഒരു അമ്മ കുഞ്ഞിനെ അങ്ങനെ സ്നേഹിക്കുന്നു, അൺകണ്ടീഷണൽ ലവ്, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. കുട്ടി വയറ്റിലുണ്ടാവുമ്പം ചവിട്ടും അല്ലെ. അപ്പൊ അത് ഏതെങ്കിലും അമ്മ അതൊരു വിഷമമായിട്ട് പറയാറുണ്ടോ? സന്തോഷാണ്. കുട്ടി അനങ്ങുന്നതും കുട്ടി ചവിട്ടുന്നതൊക്കെ ഗർഭിണിയായ അമ്മക്ക് ഭയങ്കര സന്തോഷാണ് അല്ലെ. എന്റെ കുട്ടി അനങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതാണ്. അപ്പം നമ്മള് ഭഗവാന്റെ അംശാണ്, ഭഗവാന്റെ കുട്ടികളാണ്. പക്ഷെ നമുക്ക് ഭഗവാൻ എപ്പോഴും നമ്മൾ ഓർക്കും. പക്ഷെ നമുക്ക് എങ്ങനെ ഭഗവാനെ ഓർക്കാൻ പറ്റും? ആ സ്നേഹം നമുക്ക് വരണം. ആ സ്നേഹം എത്തി കഴിഞ്ഞാൽ രാഗാനുഗ ഭക്തിയായി. അതായത് ആ സ്നേഹത്തോടെ ചെയ്യുന്ന ഭക്തി. ജപിക്കണമല്ലോ എന്ന് വിചാരിച്ച് ജപിക്കുകയല്ല, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ജപിക്കുക. പിന്നെ അതും കഴിഞ്ഞ് ഭാവഭക്തി, പിന്നെ അവസാനം നമുക്ക് പ്രേമഭക്തിയിലേക്ക് എത്തണം. ഓക്കെ, അപ്പം ഭക്തിരസത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു ആദ്യത്തെ അധ്യായത്തില്, ആമുഖത്തില്. പിന്നെ നമ്മള് പലതരം ഭക്തിയെ പറ്റി സംസാരിച്ചു അല്ലെ, സാധന ഭക്തി അതൊക്കെ. അപ്പം സാധന ഭക്തിയിൽ തന്നെ എന്തൊക്കെയുണ്ട്, തരം ഏതൊക്കെയാ? വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. വൈദി ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? സ്വാഭാവികമായിട്ടുള്ള ആകർഷണം ഇല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന ഭക്തി. അപ്പൊ അതില് വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുക്കും. ഇപ്പം ശ്രുതി സ്മൃതി പുരാണാദി പറയുന്നു. ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്രിം വിതിംബിന ഏകാന്തികി ഹരിർഭക്തി ഉത്പൈതേവ കൽപ്പതേ. ശ്രുതി സ്മൃതി. ശ്രുതി എന്ന് പറഞ്ഞാൽ കേട്ട് അറിവുള്ളത്, അതായത് ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ കേട്ടറിയും. സ്മൃതി എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക, അതായത് ഭാഗവതം പോലെ ഗ്രന്ഥങ്ങള് നമ്മൾ ഓർമ്മിക്കണം. ഓരോരോ ഗജേന്ദ്രന്റെ ലീല, സുദാമയുടെ ലീല ഒക്കെ ഓർമ്മിക്കേണ്ടത്. അപ്പൊ ശ്രുതി സ്മൃതിയിലൊക്കെ പറയാണ്ട പോലെ നമ്മള് ഭഗവാന്റെ സേവ ചെയ്താ അത് ഒരിക്കലും എന്താ പറയാ, നമ്മൾക്ക് ആ പ്രയോജനത്തിൽ എത്തില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ 3 കാര്യങ്ങളുണ്ട്. സംബന്ധ, അവിധേയ, പ്രയോജന. സംബന്ധ കൃഷ്ണ സംബന്ധ, അതായത് കൃഷ്ണനുമായിട്ട് നമ്മുടെ ബന്ധം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കൃഷ്ണ സംബന്ധ. പിന്നെ എന്താ? ഭക്തി അവിധേയ. ഭക്തിയാണ് ആ പ്രോസസ്, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം ഭക്തി. പിന്നെ പ്രയോജനം എന്താ? പ്രേമം. അപ്പൊ ഭഗവാന്റെ പ്രേമം കിട്ടുകയാണ് പ്രയോജനം. അപ്പം നമ്മൾ അത് ചെയ്യുമ്പോൾ ആദ്യം ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾ എന്താണ്, കലിസന്ധർണ ഉപനിഷത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇതീശോടശകം നാം കലി കൽമശനാശനം. കലിയുഗത്തിലെ എല്ലാ കൽമശങ്ങളും അവസാനിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം തിരുനാമ മന്ത്രജപം, ഭഗവാന്റെ തിരുനാമം ജപിക്കല്. അപ്പൊ അത് നമ്മൾ ശാസ്ത്രത്തിൽ നിന്ന് എടുത്തതാണ് അല്ലെ. നമ്മൾ വെറുതെ ജപിക്കുന്നതല്ല, നമ്മൾ ശാസ്ത്രം അനുസരിച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് വൈദി ഭക്തി. സ്വാഭാവിക ആകർഷണമൊന്നും നമുക്ക് ആയിട്ടില്ല, പക്ഷേ മെല്ലെ മെല്ലെ ഉയർന്നു വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായ ആകർഷണം ഉണ്ടാവും ഭഗവാനോട്, കൃഷ്ണനോട്. അതാണ് രാഗാനുഗ ഭക്തി. അപ്പൊ ഭക്തി, കൃഷ്ണനിൽ പ്രേമമുള്ള ഒരാൾ അദ്ദേഹത്തിന് വേണ്ടതെന്തും നൽകാൻ തയ്യാറായിരിക്കും. അദ്ദേഹത്തിന് ആവശ്യമില്ലാത്തതോ ഇഷ്ടപ്പെടാത്തതോ ആയ ഒന്നും നൽകുകയുമില്ല. അപ്പം ഭഗവാൻ ഭഗവത്ഗീതയില് 4 കാര്യങ്ങൾ കൊടുക്കാൻ പറയുന്നില്ലേ? 9-ാം അധ്യായത്തിലെ 24-ാമത്തെ ശ്ലോകം. ഏത് 4 കാര്യങ്ങളാ ഭഗവാൻ അർപ്പിക്കേണ്ടത്? ഭഗവാനെ സ്നേഹത്തോടെ അർപ്പിച്ച ഭഗവാൻ അത് സ്വീകരിക്കും. ഏതൊക്കെയാ? പുഷ്പം പത്രം ഫലം തോയം. പത്രം പുഷ്പം ഫലം തോയം. ആർക്കാ ശ്ലോകം അറിയാം? സുവർണമാതാജിക്ക് ശ്ലോകം അറിയോ? പത്രം പുഷ്പം ഫലം തോയം. ആർക്കറിയാം ശ്ലോകം? പറഞ്ഞോ.
ഓർമ്മയില്ല. പത്രം പുഷ്പ അനിൽ പ്രഭു, ഹരേ കൃഷ്ണ. ശ്ലോകം ചൊല്ലിക്കോ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മന. ഹരി ബോൾ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി പ്രയതാത്മനഃ. ഭഗവാൻ എന്ത് അർപ്പിച്ചാലും ഭക്തിയോടെ അർപ്പിച്ചാൽ മാത്രമേ ഭഗവാൻ അത് സ്വീകരിക്കൂ. അപ്പൊ ഭഗവാൻ എന്താ ആവശ്യപ്പെടുന്നത്? ഈ 4 കാര്യം. പത്രം പുഷ്പം ഫലം തോയ, അത് അർപ്പിച്ചാൽ മതി. കൂടുതൽ പറ്റുന്നവര് കൂടുതൽ എന്താ പാൽപ്പായസോ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് അർപ്പിക്കാം, അതിൽ ഒരു തടസ്സമില്ല. അപ്പൊ വൈദി ഭക്തിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ വൈദി ഭക്തി എന്ന് പറഞ്ഞാൽ ഓരോ റൂൾസ് ഒക്കെ ആത്മീയ ആചാര്യനും വേദഗ്രന്ഥങ്ങളും അനുസരിച്ച് നമ്മള് ചെയ്യുന്ന ഭക്തിയാണ് വൈദി സാധന ഭക്തി. ആത്മീയ ആചാര്യന്റെ ആജ്ഞയോ വേദഗ്രന്ഥങ്ങളുടെ അനുസരണമോ നിമിത്തം ഭഗവാനോടുള്ള അടുപ്പമോ സ്വതസിദ്ധമായ സ്നേഹ സേവനമോ ഇല്ലാത്തപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ഉന്തണം. ഇപ്പം ഒരു വണ്ടി കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഈ ലോക്ക്ഡൌൺ സമയത്തൊക്കെ വണ്ടി ഉപയോഗിക്കാണ്ടായപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായിട്ടില്ല. കുറെ ബാറ്ററി ലോ ആയി, കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എല്ലാ വീട്ടിലും. അപ്പം അതിനെന്താ വേണ്ടേ? ആദ്യം ചെറുങ്ങനെ സ്റ്റാർട്ട് ആവും, പിന്നെ തള്ളണം. കുറെ പേര് കൂടി തള്ളിയാ കുറച്ച് പോവും, പിന്നെയും കുറച്ച് തള്ളിയാ കുറച്ചും കൂടെ പോവും. അതുപോലെ 84 ലക്ഷം ന്യൂനവർഗങ്ങൾ കഴിഞ്ഞ് ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ എത്തിയപ്പോ ഭഗവാനെ നമ്മൾ മറന്നുപോയി. 3-ാം സ്കന്ധത്തിൽ ഭാഗവതത്തിൽ കപിലദേവൻ അമ്മയായ ദേവഹൂതിനോട് പറയുന്നു, ആ സമയത്ത് സ്കാനിങ് ഒന്നും ഇല്ല അല്ലെ. ഇപ്പോഴല്ലേ ഗർഭിണികൾക്ക് സ്കാനിങ് ഒക്കെ ചെയ്ത് കുട്ടിയുടെ പൊസിഷനും ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. അന്ന് വ്യാസദേവൻ ഭാഗവതം രചിച്ചപ്പോൾ 3-ാം സ്കന്ധത്തിൽ ഒരു കുഞ്ഞ് എങ്ങനെ ആ കുഞ്ഞിന്റെ അവയവങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് 3-ാം സ്കന്ധത്തിലെ 31-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പം ഗർഭിണികൾ അത് വായിക്കണം എന്നാണ്. കാരണം ഒരു കുട്ടി, ഒരു ആത്മാവ് എങ്ങനെ അച്ഛന്റെ ബീജത്തിൽ നിന്ന് അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തുന്നതെന്നും ആദ്യത്തെ ദിവസം അത് ഒരു ചെറിയൊരു എന്താ പറയാ കടുമണിയുടെ അത്രേ ഉണ്ടാവും. പിന്നെ അതിങ്ങനെ വളർന്ന് ഓരോ മാസം ഏതൊക്കെ അവയവങ്ങൾ ഉണ്ടാവുമെന്നും ഓരോ മാസം കുട്ടിയുടെ അവബോധം എങ്ങനെ വളരുന്നെന്നും എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഇപ്പോഴുള്ള ഗൈനക്കോളജിസ്റ്റ് നമ്മൾ നോക്കണം. മെഡിസിന് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം ശാസ്ത്രത്തിന് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഇവർക്ക് ഇത് എഴുതാൻ പറ്റി? ഭഗവാൻ അല്ലാണ്ട് വേറെ ആർക്ക് ഇത് എഴുതാൻ പറ്റാ? വ്യാസദേവൻ ഭഗവാനാണ് അല്ലെ. അപ്പൊ അതൊക്കെ വായിക്കോ. അപ്പൊ അതില് പറയുന്നു, കുഞ്ഞ് ഒരു 9-ാം മാസം 8-ാം മാസം 9 മാസം ആയിക്കഴിഞ്ഞാൽ കുഞ്ഞ് പ്രാർത്ഥിക്കും ഭഗവാനോട്. ഭഗവാനെ കാണാൻ പറ്റും കുട്ടികൾക്ക്. എന്നിട്ട് പ്രാർത്ഥിക്കും, ഭഗവാനെ ഞാൻ ഒരുപാട് ജന്മം അങ്ങേ മറന്ന് ജീവിച്ചു, ഇപ്പൊ ഇതാ ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിലെത്തി, എനിക്കൊരു മനുഷ്യ ജന്മം കിട്ടി, ഇനിയെങ്കിലും എന്നെ മായയിൽ പെടുത്താതെ അങ്ങയുടെ സേവ തന്ന് എന്നെ അനുഗ്രഹിക്കണം. പക്ഷേ അങ്ങനെ ആ കുട്ടി പ്രാർത്ഥിക്കുമ്പോഴും അമ്മയ്ക്ക് പ്രസവവേദന വന്ന് ആ കുഞ്ഞ് ജനിക്കുന്നു. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലോ മായയിൽ പെട്ടു. പിന്നെ ആ കുട്ടിക്ക് ഓർമ്മയില്ല. പക്ഷെ അച്ഛനും അമ്മയും ഭക്തരാണെങ്കിൽ ആ കുഞ്ഞ് എന്തായാലും ഭക്തിയിലേക്ക് ഉയർന്നു വരും. അപ്പം ആ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, ആ കുഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. അപ്പൊ നമുക്ക് ഭക്തിയാണ് വേണ്ടത്. അപ്പം ആദ്യം നമുക്ക് സ്നേഹമൊന്നും ഉണ്ടാവില്ല. ഒരു കാറ് നിർത്തിയിട്ട പോലെ നമുക്ക് തള്ളണം. കുറെ ഭക്തന്മാരുടെ സത്സംഗം കൊണ്ട് അത് തള്ളണം. ഒരു ആത്മീയ ആചാര്യൻ, ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്. പിന്നെ വൈദ്യസാധന ഭക്തിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് തെളിവുകളെല്ലാം. ഏറ്റവും മികച്ച ആസ്വാദകനായ കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുവാൻ എല്ലാ സാമൂഹിക ഉത്തരവുകളും പാലിക്കാൻ ശ്രമിക്കണം. അതായത് നമ്മള് ഭഗവാൻ 4 വിധത്തില് ഇതാക്കിയിട്ടുണ്ട് അല്ലെ. ചാതുർവർണ്ണ്യമായ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രാസ്. പിന്നെ സാമൂഹികമായിട്ടുള്ള ഡിവിഷൻസ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പാലിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനെ നടുക്ക് നിർത്താൻ വേണ്ടിയിട്ട്. ഭാര്യയും ഭർത്താവിന്റെ ബന്ധത്തിൽ ഭഗവാൻ നടുക്കുണ്ടെങ്കിൽ പിന്നെ അവിടെ വൈകുണ്ഠമായി. ഏത് വീട്ടിലാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഏത് വീട്ടിലാണോ ഭാഗവതം ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത്, അത് വൈകുണ്ഠമാണ്. അവിടെ വൃന്ദാവനമായി. ഭഗവാൻ എവിടെ? ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ വ്യത്യാസമില്ല. നിങ്ങൾ വീട്ടിലിരുന്ന് ഭഗവാന്റെ നാമം ജപിച്ചാ അതും വൈകുണ്ഠമായി അല്ലെ. അപ്പം ഇതിൽ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, ഭുക്തി മുക്തി സിദ്ധി കാമി സകലയ ശാന്ത കൃഷ്ണ ഭക്ത നിഷ്കാമ കേവല ശാന്ത. ഭുക്തി മുക്തി സിദ്ധി കാമി. ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക സുഖം ആഗ്രഹിക്കുന്ന ആള്. മുക്തി എന്ന് പറഞ്ഞാലോ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം, മോക്ഷപ്രാപ്തി. ഈ ഭുക്തിയും മുക്തിയും ആഗ്രഹിക്കുന്ന ആള് അശാന്തരായിരിക്കും.
കാരണം 1 രൂപ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് 100 വേണം, 100 കിട്ടിക്കഴിഞ്ഞാൽ 1000 വേണം അല്ലെ. 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമതിനശ്ചര്യമെങ്കിലും പൂന്താനം പാടിയിട്ടുണ്ട്. കുറെ പണം നമുക്ക് കയ്യിലുണ്ടാവുമ്പോ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, നമുക്ക് മറ്റുള്ള ആൾക്കാർ അത് കട്ടുകൊണ്ടുപോകുമോ എന്നൊക്കെയുള്ള നമ്മൾ അശാന്തരായിരിക്കും. മുക്തി ആഗ്രഹിക്കുന്നവരോ എനിക്ക് മോക്ഷം വേണം, മോക്ഷം വേണം, മോക്ഷം വേണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർക്ക് അവർക്കും അശാന്തരായിരിക്കും. പക്ഷെ കൃഷ്ണഭക്തർക്ക് മോക്ഷം വേണ്ട. എന്തുകൊണ്ടാ കൃഷ്ണഭക്തർക്ക് മോക്ഷം വേണ്ട? എന്തുകൊണ്ടാ? ഭക്തി മതി. ഭക്തി മതി. ഭക്തിയില് മുക്തിയും ഉണ്ട് അല്ലെ. ഭക്തി ചെയ്യുമ്പോ മുക്തിയും കിട്ടും. പക്ഷെ മുക്തിയിലും ഉപരിയാണ് ഭക്തി. നിങ്ങൾ ലെവൽ 1 ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിൽ വന്നു, പിന്നെ ലെവൽ 2ലേക്ക് പോയി. ആ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞത് മോക്ഷപ്രാപ്തിയാണ് നിങ്ങളുടെ ലക്ഷ്യം, മോക്ഷം കിട്ടണം, മോക്ഷം കിട്ടണം. പക്ഷെ ആ സമയത്ത് നമുക്ക് അതേ പറഞ്ഞു തരാൻ പറ്റൂ. പക്ഷെ മോക്ഷത്തിലും ഉപരിയാണ് ഭക്തി. കാരണം ഭക്തിയുടെ സേവ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലായാലും നരകത്തിലായാലും എവിടെയായാലും ഒരു ഭക്തന് ഭക്തിയുടെ സേവ മാത്രം മതി, വേറൊന്നും വേണ്ട. അത്രയും എന്താ പറയാ പ്രഷ്യസ്, അത്രയും വളരെ വളരെ എന്താ പറയാ അമൂല്യമായ ഒരു കാര്യമാണ് ഭക്തി. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താത്ത വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. അപ്പൊ ഭുക്തി, മുക്തി, സിദ്ധി, കാമിയൊക്കെ അശാന്തരായിരിക്കും. പക്ഷെ കൃഷ്ണഭക്ത നിഷ്കാമ, വേറെ ഒരു ആഗ്രഹമില്ല. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാന്തനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. വേറൊരു ആഗ്രഹവും ഒരു കൃഷ്ണഭക്തനില്ല. എന്തിനാ ആഗ്രഹിക്കുന്നത്? ഭഗവാൻ തന്നോളും. ഭഗവാൻ യോഗക്ഷേമം മഹാമേഹം, ഭഗവാൻ നോക്കിക്കോളും. അചഞ്ചലമായ വിശ്വാസമുള്ള ഭക്തന് എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും. പക്ഷെ ആ വിശ്വാസം നമുക്കില്ല. നമ്മളൊക്കെ കനിഷ്ഠ അധികാരികളാണ്. ഇപ്പൊ നമ്മൾ പഠിക്കും 3 തരം ഭക്തരെ പറ്റിയിട്ട്: കനിഷ്ഠർ, മധ്യമ, ഉത്തമ. ഒരു ഉത്തമ അധികാരി, ഒരു ശുദ്ധ ഭക്തന് ഒന്നും ആഗ്രഹമില്ല. സുദാമ, കുചേലൻ ഭഗവാന്റെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞോ? എന്റെ വീട്ടില് പട്ടിണിയാണ്, കുട്ടികളൊക്കെ പട്ടിണിയിലാണ്, എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. അവിൽപ്പൊതിയും കൊടുത്തിട്ട് ഇങ്ങ് വന്നു അല്ലെ. തിരിച്ചു വന്നപ്പോ കൊട്ടാരം തന്നെ കിട്ടി. അപ്പം ഭഗവാനോടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഭഗവാൻ എല്ലാം അറിയാം. ഭഗവാൻ നമുക്ക് തരും. പക്ഷെ മോക്ഷത്തിനെക്കാളി ഉപരി, മോക്ഷത്തിന് കിട്ടുന്ന സന്തോഷത്തിനെക്കാളി ഉപരിയാണ് ഭഗവാന്റെ സേവ ചെയ്യുക. അപ്പൊ മുക്തി 5 തരത്തില് മുക്തിയുണ്ട്. മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവ് പുനർജനിക്കാതിരിക്കാവുന്ന ഒരവസ്ഥ. അതായത് മോക്ഷപ്രാപ്തി എന്ന് പറഞ്ഞാൽ ഇനി ഒരു ഭൗതിക ശരീരം സ്വീകരിക്കില്ല ആത്മാവ്. കർമ്മഫലങ്ങളൊക്കെ കഴിഞ്ഞ് മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്നു. മോക്ഷപ്രാപ്തി 5 തരമുണ്ട്. ഭഗവാനിൽ ലയിക്കുന്നത്, അതാണ് സായുജ്യമുക്തി. അത് അസുരന്മാർ ആഗ്രഹിക്കുന്നതാണ്. നമുക്ക് ഭഗവാനിൽ ലയിക്കാൻ പറ്റില്ല. കാരണം നമ്മളും ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വലിയ തീ കുണ്ടവും ഒരു തീ പൊരിയും പോലെയാണ്. ഭഗവാൻ അത്രയും അചിന്ത്യനാണ്, അത്രയും ശക്തിയാണ് ഭഗവാന്. നമ്മളോ മാമേവാംശോ ജീവലോകെ, നമ്മൾ ഭഗവാന്റെ അംശം മാത്രം അല്ലെ, നമ്മള് ചെറിയൊരു അംശം മാത്രം. അപ്പൊ ഭഗവാനിൽ ലയിക്കുക എന്നുള്ളത് അസുരന്മാരായ കംസൻ, ശിശുപാൽ, അവർക്കൊക്കെ കിട്ടുന്ന മുക്തിയാണ്. അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കുരുക്ഷേത്ര ഭൂമിയിൽ എല്ലാവർക്കും മോക്ഷം കിട്ടിയത് സായുജ്യ മുക്തിയാണ്. അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക് ലയിക്കുക. അവിടെ ബ്രഹ്മാനന്ദം മാത്രമാണ്, സേവാനന്ദം ഇല്ല. അതുകൊണ്ട് നമ്മൾ താഴേക്ക് വീഴും. ഒരു പ്ലെയിൻ എന്താ പറയാ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലെയിൻ ഒരു സ്ഥലത്ത് എത്തുന്ന കഴിഞ്ഞാലേ ലാൻഡ് ചെയ്യും. അല്ലാണ്ട് ആകാശത്തിൽ അതിന് കുറെ നാൾ നിൽക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ദിവസമായിട്ട് അത് ഒരു സ്ഥലത്തേക്ക് ലാൻഡ് ചെയ്യണം അല്ലെ. അപ്പൊ അതുപോലെ നമ്മൾ ബ്രഹ്മജ്യോതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആത്മാവിന് അവിടെ ഒരു സ്ഥിരതയില്ല, തിരിച്ച് ഭൂമിയിലേക്ക് വരും. ആരോഗ്യ കൃച്ഛേന പരംപദം തത് പതന്തിയത. അപ്പൊ ഭഗവാനിലേക്ക് ലയിക്കുക എന്ന് പറഞ്ഞാൽ സായുജ്യമുക്തി. അത് അസുരന്മാർ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ അതേ രൂപത്തിലാകുക, അതാണ് സാരൂപ്യമുക്തി. വൈകുണ്ഠത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും 4 കൈകൾ ഉണ്ടാവും. ശംഖ്, ചക്ര, ഗദ, പത്മം എടുത്തിട്ട് ഭഗവാന്റെ അതേ നാരായണ രൂപത്തിലായിരിക്കും വൈകുണ്ഠത്തിലെ വാസികളൊക്കെ. അജാമിളിന്റെ കഥ നമ്മൾ അറിഞ്ഞില്ലേ? വിഷ്ണുദൂതന്മാർ വന്നപ്പോ 4 കൈകളോട് കൂടിയാണ് അവര് വന്നത്. അവര് സാരൂപ്യമുക്തിയാണ് അവർക്കുള്ളത്. അത് ഭഗവാന്റെ അതേ രൂപം. ശ്യാമസുന്ദര രൂപം ഒരിക്കലും കിട്ടില്ല. 4 കൈകളുള്ള രൂപം, അത് ഭഗവാന് മാത്രമുള്ള രൂപമാണ്. ഭഗവത് ധാമത്തിൽ തന്നെ കഴിയുക, അതാണ് സാലോക്യമുക്തി. ഭഗവാന്റെ ലോകത്ത് താമസിക്കുക, സാലോക്യമുക്തി. ഭഗവാന്റെ സന്തത സഹചാരിയായി അദ്ദേഹത്തോടൊപ്പം സർവ്വ സമൃദ്ധികളും അനുഭവിച്ചു കഴിയുക, അതാണ് സാഷ്ടി. സാഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ സമൃദ്ധികൾ കൊണ്ട് ജീവിക്കുക. ഓക്കെ. ശുദ്ധഭക്തിന് ഭൗതികമായി ഇന്ദ്രിയ സംതൃപ്തന
പോകട്ടെ. ഈ പറഞ്ഞ മുക്തികളിൽ ഒന്നുപോലും വേണ്ട. പരിശുദ്ധ പ്രേമത്തോട് കൂടിയ ഈശ്വര സേവനം ഒന്നുകൊണ്ട് മാത്രം ഭക്തൻ സംതൃപ്തനാണ്. അതാണ് ശുദ്ധ ഭക്തിയുടെ ലക്ഷണം. ഒരു ശുദ്ധ ഭക്തന് ഇതൊന്നും വേണ്ട, അല്ലെ? മോക്ഷപ്രാപ്തി ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ലയിക്കുക എന്നുള്ള മോക്ഷം എന്താ? അതിന്റെ എന്താ പേര്? ആ മുക്തിക്ക് എന്താ വിളിക്കുക? ലയിക്കുക. പറയാം, അൺമ്യൂട്ട് ചെയ്ത്. സായുജ്യം. സായുജ്യമുക്തി, ഭഗവാനിലേക്ക് ലയിക്കുക. ഭഗവാന്റെ രൂപം സാരൂപ്യമുക്തി. സാരൂപ്യമുക്തി, വെരി ഗുഡ്. ഭഗവാന്റെ ലോകത്തെത്തുക, സാലോക്യമുക്തി. സാലോക്യം. ഭഗവാന്റെ സന്തത സഹചാരിയാവുക, സാഷ്ടി. സാഖ്യം. സാഷ്ടി. സാഷ്ടി സാഖ്യര സാഖ്യരസം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സുഹൃത്തായിട്ട് ജീവിക്കുന്നത്. അപ്പം സാഷ്ടി. സാലോക്യം, സാരൂപ്യം, സാമീപ്യം ഉണ്ട്. അത് മിസ്സായോ? സാമീപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് കഴിയുക. അപ്പൊ 5 തരം മുക്തി. സായുജ്യ എന്ന് പറഞ്ഞാൽ ഭഗവാനിലേക്ക് ലയിക്കുന്നത്, ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക്. സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപം. സാലോക്യം, ഭഗവാന്റെ ലോകത്ത് നിൽക്കുക. സാമീപ്യമുക്തി, ഭഗവാന്റെ അടുത്ത് സന്തത സഹചാരിയായിട്ട്. പിന്നെ ഭഗവാന്റെ സമൃദ്ധികൾ കിട്ടുക, അത് സാഷ്ടി. അപ്പൊ 5 തരം മുക്തി മനസ്സിലായില്ലേ? സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ടി. ഈ 5 മുക്തിയും ഭക്തന് വേണ്ട. ബില്ലുമംഗലം ടാക്കൂർ ഭഗവാന്റെ ശുദ്ധ ഭക്തൻ പറയുന്നു, മുക്തി ബുഗലതാഞ്ജലി സ്വയം സേവയാരസ്മിൻ. മുക്തി ദേവി എന്റെ വീട്ടിന്റെ പടിക്കൽ നിൽക്കുക, കയ്യും കൂപ്പിയിട്ട്. എന്തെങ്കിലും സേവയുണ്ടോ? എന്നെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം അദ്ദേഹത്തിന് ഉണ്ടോ എന്ന് ചോദിക്കാം. മുക്തി വേണോ അദ്ദേഹത്തിന്? പക്ഷെ അദ്ദേഹത്തിന് മുക്തി വേണ്ട. അപ്പം ഭക്തി ചെയ്യുമ്പം മുക്തി കൂടെ പോയി വന്നതും, ഒന്ന് വാങ്ങുമ്പോ ഒന്ന് ഫ്രീ കിട്ടുന്ന പോലെ ഭക്തിയില് മുക്തിയും ഉൾപ്പെടും. അപ്പം ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിൽ എന്താ പറയുന്നത്? ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാചകതീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിർ അഹൈതുകി ത്വയി. അല്ലയോ സർവശക്തനായ ഭഗവാനെ, എനിക്ക് ധനം സംഭരിക്കുന്നതിലോ സുന്ദരികളായ സ്ത്രീകളിലോ അനുയായികളിലോ യാതൊരു താല്പര്യവുമില്ല. എന്താ വേണ്ടത്? ജന്മാന്തരങ്ങളിൽ അങ്ങയുടെ അഹൈതുകമായ ഭക്തിയുത സേവനം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. ഭക്തിയുത സേവനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗുരുവായൂരിലൊക്കെ പോയി കുറേ നേരം ക്യൂ നിൽക്കും. അവസാനം ഉന്തി തള്ളി ഭഗവാന്റെ മുമ്പിലെത്തും. മുമ്പിലെത്തിക്കഴിഞ്ഞാൽ കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവും പറയാൻ. എനിക്ക് കാറ് വേണം, എനിക്ക് അത് വേണം, എന്റെ കുട്ടിക്കൊരു, എന്റെ കൊച്ചുമോൻ ഉണ്ടാവണം, എനിക്ക് അത് വേണം, ഇത് വേണം, എന്തൊക്കെയോ പറയുമ്പോഴേക്കും സെക്യൂരിറ്റി നമ്മളെ തള്ളിവിടും. ഈവൻ തിരുപ്പതി പോയാലും അതാ അവസ്ഥ. 2 സെക്കൻഡേ ഭഗവാന്റെ മുമ്പിൽ അവിടെ നിൽക്കാൻ പറ്റും. ഗുരുവായൂർ കുറച്ചും കൂടി ദർശനം കിട്ടും. എന്നാലും അവര് തള്ളി മാറ്റും നമ്മളെ, അല്ലെ? മാറി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഭയങ്കര തിരക്കായിരിക്കും. എസ്പെഷ്യലി ഈ വിഷു ദിവസം കണി കാണാനൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, അല്ലെ? നമുക്കറിയാം. അപ്പം അങ്ങനെ ക്യൂ ഉണ്ടാവും. പക്ഷെ അത്രയും നേരം നമ്മൾ ക്യൂ നിന്ന് ഭഗവാന്റെ മുമ്പിൽ കിട്ടുന്നതാകെ 2 സെക്കൻഡാ. ആ സെക്കൻഡില് നമുക്ക് ഇത്രയും ആഗ്രഹങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഒരേ ഒരു പ്രാർത്ഥന, ഭഗവാനെ എന്നെ അങ്ങയുടെ സേവകനാക്കണേ, അങ്ങയുടെ സേവയിൽ എപ്പോഴും എന്നെ ഉൾപ്പെടുത്തണമേ. അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവ, ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റണേ. ഈ ഒരു വാക്ക് പറഞ്ഞാൽ മതി. എനിക്ക് അങ്ങയുടെ പാദത്തിൽ ആശ്രയം തന്ന് ഞാൻ അങ്ങയുടെ സേവകനാകണം. അതായത് ഭഗവാന്റെ സേവ, എന്നെ എപ്പോഴും ഭഗവാന്റെ സേവയിൽ ഉൾപ്പെടുത്തണേ. ഭഗവാന്റെ നാമം എപ്പോഴും എനിക്ക് ജപിക്കാൻ പറ്റണേ. വേറൊന്നും എനിക്ക് ആഗ്രഹമില്ല. ജന്മാന്തരങ്ങളിൽ, അതായത് ഇവിടെ മുക്തിയെ തള്ളിപ്പറയുകയാണ് ചൈതന്യ മഹാപ്രഭു ചെയ്യുന്നത്. മമ ജന്മനി ജന്മനീശ്വരി എന്ന് പറഞ്ഞ എന്താ? എത്ര ജന്മങ്ങൾ വേണമെങ്കിൽ എനിക്ക് ഉണ്ടായിക്കോട്ടെ, എനിക്ക് മോക്ഷം വേണ്ട. പക്ഷെ എനിക്ക് എന്താ വേണ്ടേ? അങ്ങയുടെ അഹൈതുകമായ ഭക്തിയുത സേവനം. അഹൈതുക അപ്രതിഹതി യയാത്മാ സുപ്രസീതതി സവൈ പുംസാ പരോ ധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ അഹൈതുകി അപ്രതിഹത. ഭക്തി എന്ന് പറയുന്നത് അഹൈതുകമായിരിക്കണം. അതായത് ആഗ്രഹമില്ല, ഇങ്ങനെ ഒരു മോട്ടീവ് ഉണ്ടാവാൻ പാടില്ല ഭക്തി ചെയ്യാൻ. എനിക്ക് എനിക്ക് ഇന്ന ജോലി കിട്ടണം, അതുകൊണ്ട് ഞാൻ ഭഗവാന്റെ ഹരകൃഷ്ണ മന്ത്രം ജപിക്കും. അതല്ല ഭക്തി. അത് അങ്ങനെ ചെയ്യുന്നത് ഭക്തി ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷെ അത് കനിഷ്ഠ ഭക്തി. നമ്മളിപ്പോ മനസ്സിലാക്കും 4 തരം ആൾക്കാർ ഭഗവാനെ സമീപിക്കും, അല്ലെ? അപ്പൊ ആരൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. അതില് അതൊക്കെ ഭഗവാന് ഇഷ്ടം തന്നെയാ. കാരണം ഭഗവാനെ അവര് സമീപിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരു അന്യാഭിലാഷത്തിന് വേറെ ഒരു ആഗ്രഹം ഇല്ലാണ്ട് ഭഗവാനെ സമീപിക്കും. കുരൂരമ്മയും പൂന്താനും ഒക്കെ ഭഗവാൻ എങ്ങനെയാ സമീപിച്ച? ഒരു ആഗ്രഹം ഇല്ലാണ്ടാണ് സമീപിച്ചത്. ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയർന്നു വരണം. ഇനീഷ്യലി തുടക്കത്തിൽ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവും. കുഴപ്പമില്ല, അത് സാധാരണമാണ്.
പക്ഷെ നമ്മൾ ഭക്തിയിൽ ഉയർന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാൻ എനിക്ക് എല്ലാം തന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കാൻ തന്നെ ഭഗവാൻ എനിക്ക് എല്ലാം തന്നിട്ടുണ്ട്. എല്ലാ കാരുണ്യവും ഭഗവാൻ തന്നിട്ടുണ്ട്. എന്തെങ്കിലും വിഷമം എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതെന്റെ കർമ്മഫലം മാത്രം. ഏതോ ജന്മം ഞാൻ ചെയ്ത കർമ്മഫലം തിരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ഇത്ര അനുഭവിക്കേണ്ടത് ഭഗവാൻ ഇത്ര കണ്ണ് കൊണ്ടത് പിരികത്ത് കൊണ്ടു. അങ്ങനെയാണ് ഭഗവാൻ ഭക്തന്മാരെ സ്നേഹിക്കുക. പക്ഷെ ഒന്നും ആഗ്രഹിക്കാണ്ട് ഭഗവാന്റെ സേവ ചെയ്താൽ ഭഗവാൻ അത് വളരെ ഇഷ്ടമാണ്. അഹൈതുക്കി അപ്രതിഹത. പിന്നെ ഒരു ദിവസം നന്നായിട്ട് ജപിക്കും, ഒരു ദിവസം തീരെ ജപിക്കില്ല, അങ്ങനെ പറ്റില്ല. എല്ലാ ദിവസവും ഒരുപോലെ ഭക്തിയുത സേവ ചെയ്യാൻ പറ്റണം നമുക്ക്. ഭക്തിയിലുള്ള പുരോഗതി എന്താ? ഒരുവൻ ഭക്തിയുത സേവനത്തിൽ മുന്നേറുന്നതോടെ അയാൾ ദൈവത്തിന്റെ സ്നേഹം നേടുന്നു. ഈ സ്നേഹത്തിൽ അയാൾ മുന്നേറുന്നു. അപ്പൊ ഭഗവാന്റെ പ്രേമം കിട്ടണമെങ്കിൽ ആരെ നമ്മൾ പ്രാർത്ഥിക്കണം? മഹാവദന്യനായ ശ്രീ ചൈതന്യ മഹാപ്രഭു. കൃഷ്ണന് കൃഷ്ണപ്രേമം തരാൻ പറ്റില്ല, ചൈതന്യ മഹാപ്രഭു കൃഷ്ണപ്രേമം തരും. കാരണം മഹാപ്രഭു രാധാറാണിയും കൃഷ്ണനും തന്നെയാണ്. പക്ഷെ നമ്മൾ ഭക്തി ചെയ്യുമ്പം വൈഷ്ണവ അപരാധങ്ങൾ ഒഴിവാക്കണം. വൈഷ്ണവ അപരാധങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മതയാനെ പോലെയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു ബീജം, ഭക്തിലത ബീജ്, അതായത് ഒരു ചെടി, ഒരു ഭക്തിലതയാണ്, ചെടിയാണ്. അപ്പൊ അത് നമ്മൾ നട്ടു വളർത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നട്ടു വളർത്തുമ്പം അത് നശിക്കാതെ നമ്മൾ ശ്രമിക്കണം. അപ്പം വൈഷ്ണവരെ അപരാധം ചെയ്യാണ്ട് നമ്മൾ നിൽക്കണം. അപ്പം ഇന്നത്തെ അധ്യായം എന്താന്ന് വെച്ചാൽ ഭക്തിയുത സേവനം സ്വീകരിക്കാനുള്ള അപേക്ഷകന്റെ യോഗ്യത. എന്ത് യോഗ്യതയാ വേണ്ടത് ഭക്തി സ്വീകരിക്കാൻ? എന്തെങ്കിലും യോഗ്യത വേണോ? ആദ്യം അത് പറ. ഒരു യോഗ്യതയും വേണ്ടോ? ഒരു യോഗ്യതയും വേണ്ട, പക്ഷെ ഒരു യോഗ്യത വേണം. ആർക്കും ഭക്തി ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ഭക്തി ചെയ്യാം. പക്ഷേ ഒരു യോഗ്യത വേണ്ടെങ്കിലും എന്തെങ്കിലും വേണം. അതെന്താ? ഭക്തി വേണം. നിഷ്ഠയോടെ ഭഗവാനെ ജപിക്കാൻ കഴിയണം. അപ്പൊ അതിനെന്ത് വേണ്ടത് ജപിക്കണമെങ്കിൽ? വിശ്വാസം വേണം. വിശ്വാസം വേണം, സത്സംഗം വേണം, വിശ്വാസം. വിശ്വാസം വേണം, സത്സംഗം വേണം, വിശ്വാസം വേണം അല്ലെ? കൃഷ്ണനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടാവണം. വിശ്വാസം ഇല്ലാത്താക്ക് ഒരിക്കലും ഭക്തി ചെയ്യാൻ പറ്റില്ല. ശരിക്കും ഒരു യോഗ്യതയും വേണ്ട, ആർക്കും ഒരു യോഗ്യതയും വേണ്ട, ആർക്ക് വേണമെങ്കിലും ഭക്തി ചെയ്യാം. പക്ഷെ കുറച്ചെങ്കിലും വിശ്വാസമുള്ള ആളായിരിക്കണം. അല്ലാണ്ട് ഭഗവാന്റെ തിരുനാമം ഇങ്ങനെ ജപിക്കുക, അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ വെറുതെ ഇങ്ങനെ ഒരു ടൂർ അടിക്കാൻ പോലെ പോവുക, അങ്ങനെയല്ല. വിശ്വാസത്തോടെ പോകണം. അപ്പം നമ്മള് കല്ലായിട്ടല്ല ഭഗവാനെ കാണുക, ഭഗവാൻ സ്വയം അവിടെ ഉള്ള പോലെ നമുക്ക് തോന്നും. ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നാറുണ്ടാവും കുഞ്ഞി കണ്ണൻ അവിടെ നിൽക്കുന്നു, ഉണ്ണിക്കണ്ണൻ അവിടെ നിൽക്കുന്ന പോലെ, ചിരിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ടാവും. നിങ്ങളുടെ വീട്ടിലെ വിഗ്രഹം തന്നെ, ഭഗവാന്റെ ആ വിഗ്രഹം ചില ദിവസം നമ്മളോട് ചിരിക്കും, എന്തൊക്കെയോ പറയുന്ന പോലെയൊക്കെ തോന്നും. അതെന്താ? നിങ്ങളുടെ ആ ഭക്തി കാരണമാണ്. അല്ലാണ്ട് അത് ഒരു കല്ലായിട്ടല്ല നമുക്ക് തോന്നാറ്. അവിടെ ഭഗവാൻ ഉണ്ട്. പ്രതിമാനഹീതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ. അപ്പൊ കൃഷ്ണനില്ല അചഞ്ചലമായ വിശ്വാസം, അതോ ശ്രദ്ധ, സാധുസംഗ. പിന്നെയാണ് സാധുസംഗ വരിക. പക്ഷെ ശ്രദ്ധ വേണം, ഭഗവത് സേവനം ചെയ്യാനുള്ള ആഗ്രഹം വേണം. തത്ര ലൗല്യം. രൂപഗോസ്വാമി പറയുന്നു, വേറൊന്നും യോഗ്യത വേണ്ട, പക്ഷെ ഒരു യോഗ്യത ആഗ്രഹം. ആഗ്രഹം വേണം. എനിക്ക് ഭക്തിയിൽ ഉയരണം, എനിക്ക് ഭഗവാന്റെ നാമം നന്നായിട്ട് ജപിക്കണം, എനിക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവണം അല്ലെ? ആഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് ഉയരാൻ പറ്റില്ല. ഭൗതിക ജീവിതത്തിൽ പോലും ആഗ്രഹം ഇല്ലാണ്ട് നമുക്ക് ആ ഗോളിൽ എത്താൻ പറ്റില്ല. അതുപോലെ ആഗ്രഹം ഉണ്ടാവണം. എനിക്കും ഒരു ദിവസം നല്ലൊരു ഭക്തിയോ ഭക്തരോ ആകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവണം. അപ്പൊ ഭക്തിയുടെ സേവനം സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേറെ ഒരു യോഗവും വേണ്ട. അതായത് എന്താ പറയാ, നന്നായിട്ട് സമ്പന്ന കുടുംബത്തിൽ ജനിക്കണമെന്നോ വിദ്യാഭ്യാസം വേണമെന്നോ അങ്ങനെ ഒരു ക്രൈറ്റീരിയം ഇല്ല. ഓക്കെ, അറിവും പരിത്യാഗവും വേണ്ട. മുന്നേറാനുള്ള യോഗ്യത തലങ്ങൾ കനിഷ്ഠ ഭക്തരുടെ വൈവിധ്യങ്ങൾ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യും. ഏതൊക്കെയാണ് കനിഷ്ഠർ, ആരൊക്കെയാണെന്നൊക്കെയുള്ള, ഇവരിൽ ആരാണ് മികച്ചതെന്ന് നമ്മൾ കണ്ടുപിടിക്കും. ഭക്തിയിൽ മുന്നേറുന്നതിന്റെ തടസ്സങ്ങൾ പറയും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഗുരു കൃഷ്ണ പ്രസാദേപായ് ഭക്തി ലതാ ബീജ്. ഭക്തി എന്ന് പറയുന്നത് കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് മാത്രം കിട്ടുന്നതല്ല, ഉത്തമനായ ഒരു ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ലഭിക്കുന്നതാണ് ഭക്തിയുത സേവനത്തിന്റെ വിത്ത്. അപ്പൊ ആ വിത്ത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരു പൂന്തോട്ടക്കാരൻ എന്താ ചെയ്യാ? അദ്ദേഹം ആ വിത്ത് കുഴിച്ചിട്ട് നനയ്ക്കും. അപ്പൊ എങ്ങനെയാ നനയ്ക്കുക ഭക്തിലതാ ബീജ്? ഭക്തി എങ്ങനെയാണ് നനച്ചു വളർത്തുക? നമ്മൾ എന്താണ് ഒഴിക്കേണ്ടത്? വെള്ളം എന്ന് പറയുന്നത് എന്താ? ഹരേ കൃഷ്ണ മന്ത്രം, നാമജപം. പിന്നെ വേറെന്ത് ചെയ്യണം? ഭഗവത് സേവ, സ്മരണം, കീർത്തനം,
ഭക്തിയുത സേവനത്തിലെ ആദ്യത്തെ 2 9 ഭക്തിയുത സേവനത്തിലെ ശ്രവണം കീർത്തനം അതാണ് വെള്ളം. വെള്ളം ഒഴിക്കുന്നത് എല്ലാ ദിവസവും ഭഗവാനെ നാമം ജപിക്കണം, എല്ലാ ദിവസവും ഭഗവാനെ പറ്റി കേൾക്കണം. അങ്ങനെ ചെയ്താൽ ആ ഭക്തിലതാ ബീജ് ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ 3 തരം ഭക്തന്മാരുണ്ട്: കനിഷ്ഠർ, മധ്യമൻ, ഉത്തമാധികാരി. കനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ പുതുവിശ്വാസി. ഭഗവാന്റെ ആരാധന ക്ഷേത്രത്തിൽ മാത്രം ചെയ്യും. മൃദുവും വഴങ്ങുന്നതുമായ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. ശാസ്ത്രത്തിന്റെ നിഗമനങ്ങൾ അധികം പരിചിതമല്ല. ഓക്കെ, ശാസ്ത്രം അങ്ങനെ അറിയില്ല, ഭഗവത്ഗീത ഒന്നും അറിയില്ല, പക്ഷെ വിശ്വാസമുണ്ട്. നമ്മൾ മിക്കവാറും ഇങ്ങനെ ആൾക്കാരെ ഈ കൂട്ടത്തിൽ വരും. അതായത് ആരാധന നമ്മൾ ചെയ്യും, ഭഗവാനെ നാമം ജപിക്കും, വിശ്വാസം മൃദുമായിട്ടുള്ള ഒരു വിശ്വാസമുണ്ട്. നമ്മൾ അങ്ങനെ ഉയർന്ന ഭക്തരല്ല. പക്ഷെ മധ്യമ അധികാരിയിൽ എത്തിക്കഴിഞ്ഞാൽ 4 കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. മധ്യമ അധികാരിക്ക് ഭഗവാൻ ആരാണെന്ന് അറിയാം, ഭഗവാനെ സ്നേഹിക്കും, ഭക്തന്മാരെ മനസ്സിലാക്കും, ഭക്തന്മാരുമായിട്ട് സൗഹൃദത്തിലാകും, അതായത് സത്സംഗം ഉണ്ടാക്കും. 3, ഇപ്പൊ നിങ്ങൾക്കൊക്കെ സ്റ്റഡി ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. കുറെ പേര് വിളിച്ചിട്ട് ഞാൻ സ്റ്റഡി ഗ്രൂപ്പിൽ ഇല്ല മാതാജി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊരു ആഗ്രഹമാണ്. സത്സംഗിൽ ഒരു സാധുക്കളെ, അതായത് ഭക്തന്മാരെ സംഘം കിട്ടാനുള്ള ആഗ്രഹം അല്ലെ. അപ്പൊ അത് മധ്യമ അധികാരിക്ക് പറ്റും. ഒരു ഭക്തനുമായിട്ടുള്ള സൗഹൃദത്തിലാകും. പിന്നെ അജ്ഞതയിലുള്ള ആൾക്കാർക്ക് ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുക്കും. പിന്നെ നിരീശ്വരവാദികളെ അവഗണിക്കും. അപ്പൊ ഭഗവാനെ ആരാധിക്കും, ഭക്തന്മാരുമായി സൗഹൃദത്തിൽ ഏർപ്പെടും, നിഷ്കളങ്കരായവർക്ക് ഈശ്വര ജ്ഞാനം നൽകും, പിന്നെ അന്ധവിശ്വാസികളെ അവഗണിക്കും. ഇത് ചെയ്താൽ നമ്മൾ മധ്യമാധികാരിയിലെത്തി. ഉത്തമാധികാരിയോ എല്ലാം തികഞ്ഞവനാണ്. ആത്മാവിനെയും പരമാത്മാവിനെ മാത്രം, അദ്ദേഹം ശരീരത്തെ അല്ല കാണുന്ന, ആത്മാവിനെ കാണും. അചഞ്ചലമായ വിശ്വാസം അദ്ദേഹത്തിനുണ്ട് ഭഗവാനിൽ. അവർ മറ്റുള്ളവരെ ജപിപ്പിക്കാൻ പ്രേരിപ്പിക്കും. എല്ലാ ഗുരുക്കന്മാരും, നമ്മുടെ ആത്മീയ ആചാര്യന്മാർ, ശ്രീല പ്രഭുപാദ്, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ ഉത്തമാധികാരികളാണ്. എല്ലാവരെയും ഉയർത്തും. അപ്പം മായാപ്പൂർ പോയപ്പോ നമ്മൾ ജയപ്രതാക സ്വാമി മഹാരാജിനെ കണ്ടു. മഹാരാജിനെ കാണുമ്പോ തന്നെ നമുക്ക് ജപിക്കാൻ തോന്നും, അല്ലെങ്കിൽ ഭക്തി കിട്ടും. എന്തുകൊണ്ടാ? ഒരു ഉത്തമ അധികാരി, ഒരു ശുദ്ധ ഭക്തനെ കാണുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്ന ഒരു എനർജി ഉണ്ട്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭഗവാനുണ്ട്. ആ ഭഗവാനെ നമുക്ക് തരും. അതാണ് ദീക്ഷ ചടങ്ങ് എന്ന് പറയുന്നത്. അതായത് ഭഗവാനെ തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മളെയൊക്കെ ഉയർന്നു വന്ന് വേഗം തന്നെ ദീക്ഷ എടുക്കണം. ഭഗവാന്റെ കാരുണ്യം വേഗം കിട്ടും, ഒരു ഗുരുവിന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ കനിഷ്ഠൻ, മധ്യമ, ഉത്തമ. മനസ്സിലായില്ലേ? കനിഷ്ഠർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആരാധന ക്ഷേത്രത്തിൽ ചെയ്യും, നിയോഫൈറ്റ് ഡിവോട്ടി, അതായത് തുടക്കക്കാരൻ. മൃദുവും വഴങ്ങാത്തതുമായ വിശ്വാസമുണ്ട് അദ്ദേഹത്തിന്, ശാസ്ത്രത്തിൽ ഇത്തരം പരിചയമില്ല. മധ്യമത്തിലെത്തിക്കുമ്പോൾ അദ്ദേഹം ഭഗവാനെ ആരാധിക്കും. നിങ്ങൾ മിക്കവാറും ആൾക്കാരും മധ്യമ അധികാരികളായിരിക്കും. കാരണം ഭഗവാനെ ആരാധിക്കുന്നുണ്ട്, ഭക്തന്മാരുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെടും, നിഷ്കളങ്കരായവർക്ക് ഈശ്വരജ്ഞാനം നൽകുന്നു. അതായത് ഗീതാ ജയന്തിയാണ് വരുന്നത്. ഈ ചൊവ്വാഴ്ച ഏകാദശിയാണ്. എല്ലാവരും ഏകാദശി എടുക്കുക. ഗീതാ ജയന്തിയാണ്. ഭഗവത്ഗീത നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ, ഒരു എക്സ്ട്രാ കോപ്പി ഉണ്ടെങ്കിൽ അത് ആർക്കെങ്കിലും കൊടുക്കുക. അന്നത്തെ ദിവസം ആർക്കെങ്കിലും ഭഗവത്ഗീത ദാനം ചെയ്ത അതിന് കിട്ടുന്ന സുഹൃതം അത്രയും വലുതാണ്. അപ്പം ഏത് ഭാഷയിലായിക്കോട്ടെ ഭഗവത്ഗീത ദാനം ഒരാൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വളരെ വളരെ വലിയൊരു കാര്യമാണത്. അപ്പം അത് നിഷ്കളങ്കരമായ അവരേക്ക് ഈശ്വര ജ്ഞാനം നൽകുന്ന ഒരാൾക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ പറഞ്ഞു കൊടുക്കുക, ഭഗവത്ഗീത ക്ലാസ്സിനെ പറ്റി പറഞ്ഞു കൊടുക്കുക, അതൊക്കെ നല്ലതാണ്. അന്ധവിശ്വാസികളെ അവഗണിക്കണം, അത് വേണ്ട. പിന്നെ ഉത്തമ അധികാരി എന്ന് പറഞ്ഞാൽ പ്യോർ ഡിവോട്ടി, ശുദ്ധ ഭക്തൻ. അദ്ദേഹം മറ്റുള്ളവരെ ജപിപ്പിക്കാൻ പ്രേരിപ്പിക്കും. അചഞ്ചലമായ വിശ്വാസം ഭഗവാനിലുണ്ട്, എല്ലാവരെയും ഉയർത്തുന്നു. അപ്പൊ ഒരു പണ്ഡിതൻ എല്ലാവരെയും സമമായിട്ടാണ് കാണുക. ഇതാണ് ഒരു ഉത്തമ അധികാരി. വിദ്യാവിനയ സമ്പന്നേ. അനിൽ പ്രഭുന് ഈ ശ്ലോകം അറിയോ? ബ്രാഹ്മണേ ഗവിഹസ്തിനി. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേ ച പണ്ഡിതേ പണ്ഡിതാ സമദർശിന. ഹരിബോൾ, വെരി ഗുഡ്, വെരി നൈസ്. അപ്പൊ എന്താ? വിദ്യാവിനയ സമ്പന്ന, ഒരു നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പണ്ഡിതൻ. ബ്രാഹ്മണേ ഗവിഹസ്തിനി, ബ്രാഹ്മണനെയും ഒരു നായിനെയും ചണ്ടാളിനെയും ഒരു ആനേനെയും ഒക്കെ സമമായിട്ടാണ് കാണുക. പണ്ഡിത സമദർശിന, ഒരു പണ്ഡിതൻ എല്ലാവരെയും ഒരേപോലെ കാണും. എന്തുകൊണ്ടാ? അദ്ദേഹത്തിന് എല്ലാവരുടെ ഹൃദയത്തിലെ പരമാത്മാവിനെ കാണാൻ പറ്റും. നമുക്ക് പക്ഷെ പെട്ടെന്ന് ഒരു നായിനെയോ പൂച്ചേനോ കണ്ടാ അവര് അതിന്റെ ഉള്ളിൽ പരമാത്മാവ് ഉണ്ടെന്ന് റിയലൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുക്കും.
നമുക്ക് തിയറി അറിയാം, പക്ഷെ അത് നമ്മൾ പ്രാക്ടിക്കൽ ജീവിതത്തിൽ വരുത്താൻ വേണ്ടി നമുക്ക് കുറച്ച് സമയം എടുക്കും. ഒരു നായിനെയും പൂച്ചേനൊക്കെ ഭഗവാൻ അവരെ ഉള്ളിലുണ്ട്, പരമാത്മാവ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വരാൻ കുറച്ച് സമയം എടുക്കും. പക്ഷെ ഒരു പണ്ഡിതന് എല്ലാവരും ഈക്വൽ ആയിട്ടാണ് കാണുക, സമമായിട്ടാണ് കാണുക. അതാണ് ഒരു മഹാഭാഗവതൻ. ഇത് മഹാഭാഗവതത്തിന്റെ വിവരണമാണ്. കൃഷ്ണൻ മയമായി എല്ലാം കാണുന്ന മഹത്തായ വ്യക്തിത്വം. കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ട്. അവൻ എല്ലാറ്റിനെയും അന്തര്യാമിയാണ്. അവൻ ആരെയും വെറുക്കുന്നില്ല, ഉത്കണ്ഠയിലോ ഭ്രമത്തിലോ അല്ല. ഒരു ഉത്തമാധികാരി അല്ലെ. അപ്പം നാരദ മുനി ഒരു ഉത്തമ ഭക്തനായിരുന്നു. കയാതുയുടെ ഭർത്താവായ ഹിരണ്യകശിപു ബ്രഹ്മദേവനെ, നിങ്ങൾക്കറിയാം ഈ കഥ അല്ലെ. തപസ്സിരിക്കാൻ പോയപ്പം ഇന്ദ്രനും മറ്റു ദേവന്മാരും കയാതുവിനെ അപഹരിക്കാൻ ശ്രമിച്ചു. കയാതുയുടെ വയറ്റിൽ വളരുന്നത് ഒരു അസുരനാണെന്ന് അവർ വിചാരിച്ചു. ആ കുട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ നാരദ മുനി വന്നിട്ട് തടഞ്ഞു. ഭക്ത പ്രഹ്ലാദനാണ് കയാതുയുടെ വയറ്റിലുള്ളതെന്ന് നാരദ മുനിക്കറിയാം. അപ്പം കയാതുവിനെ സ്വന്തം അവിടെ ആശ്രമത്തിൽ കൊണ്ടുപോയി ഭഗവാന്റെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. കയാതു ഉറങ്ങുമായിരുന്നു, പക്ഷെ കുട്ടിയുടെ അവബോധം 8ാം മാസത്തിൽ 9ാം മാസത്തിൽ കുട്ടിയുടെ അവബോധം ഭയങ്കര ഉയർന്നിട്ടുള്ളത്. നമ്മൾ എന്ത് പറഞ്ഞാലും കുട്ടി അത് ഗ്രഹിക്കും. അമ്മ എന്താണോ കേൾക്കുന്നത് അത് പെട്ടെന്ന് കുട്ടി ഗ്രഹിക്കും. അപ്പൊ അമ്മ ഭക്തന്മാരെ പറ്റിയിട്ടും ഭക്തിനെ പറ്റി കേട്ട, ഭഗവാനെ പറ്റി കേട്ട കുഞ്ഞ് തീർച്ചയായും ഒരു നല്ല ഭക്തനാവും. ഭക്ത പ്രഹ്ലാദന് നാരദ മുനി, ഒരു ഉത്തമ അധികാരിയായ നാരദ മുനി ഗുരുവായി കിട്ടി. അപ്പൊ ശ്രീല പ്രഭുപാദർ ഉത്തമാധികാരിക്ക് ഉത്തമ ഉദാഹരണമാണ്. കാരണം ശ്രീല പ്രഭുപാദരുടെ ജീവിതത്തിൽ മൊത്തം ഭഗവാൻ മാത്രമായിരുന്നു. ഭഗവാന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. ഭഗവാന് വേണ്ടിയിട്ടാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് തന്നത്. ഭഗവാന് വേണ്ടിയിട്ടാണ് അദ്ദേഹം 70ാം വയസ്സിൽ അമേരിക്കയിൽ വരെ പോയി നമുക്ക് ഈ ഒരു പ്രസ്ഥാനം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി തന്നത്. പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ഉള്ളത്. അപ്പൊ പ്രഭുപാദർ എല്ലാവർക്കും ആ കാരുണ്യം കൊടുത്തു. പ്രഭുപാദരെ കണ്ടാൽ തന്നെ എല്ലാവർക്കും ജപിക്കാൻ തോന്നും, എല്ലാവർക്കും പ്രഭുപാദരുടെ ഒരു ആകർഷണം തോന്നും. അതാണ് ഒരു ശുദ്ധ ഭക്തൻ. അപ്പൊ നമ്മൾ വിചാരിക്കണ്ട, നമുക്ക് പ്രഭുപാദരുടെ ദർശനം കിട്ടിയില്ലല്ലോ. ഇല്ല, പ്രഭുപാദർ നമ്മുടെ കൂടെ ഉണ്ട്. പ്രഭുപാദർ പറഞ്ഞു, ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ എന്റെ പുസ്തകങ്ങളിലുണ്ട്. അപ്പൊ നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ പ്രഭുപാദറുമായിട്ട് നിങ്ങൾക്കൊരു ഉത്തമ അധികാരിയായിട്ട് നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന. ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു ആരാണ് തർജ്ജമ ചെയ്തത്? ഒറിജിനലി അത് സംസ്കൃതത്തിലാണ് ഉണ്ടായത്, രൂപഗോസ്വാമി എഴുതിയത്. അത് ഇംഗ്ലീഷിലാക്കിയത് പ്രഭുപാദരാണ്. പിന്നെ പ്രഭുപാദരുടെ ശിഷ്യന്മാരത് മലയാളത്തിലാക്കി. അപ്പൊ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തുമായിട്ട് അസോസിയേറ്റ്. പ്രഭുപാദരുടെ കാരുണ്യം എല്ലാവർക്കും കിട്ടും. പ്രഭുപാദർ അത്രയും കാരുണ്യാണ് ഉള്ളത് പ്രഭുപാദർക്ക്. ഭക്തന്മാരുമായുള്ള സഹവർത്തിത്വം വളരെ പ്രധാനമാണ്. ഭക്ത പ്രഹ്ലാദ് ഗുരുകുലത്തിൽ പോയാലും സ്കൂളിൽ പോയാലും എല്ലാ കുട്ടികളെയും വിളിച്ചിട്ട് ഭഗവാന്റെ നാമമൊക്കെ ജപിച്ച് സങ്കീർത്തനം ചെയ്യും. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് നമുക്ക് വേണ്ടുന്ന യോഗ്യത? കൃഷ്ണന്റെ സേവനത്തിലേക്കുള്ള ആകർഷണം ഉണ്ടാവണം, ആഗ്രഹം ഉണ്ടാവണം അല്ലെ. അറിവും പരിത്യാഗം ആവശ്യമാണോ? ജ്ഞാനകർമാദനാവൃതം ആനുകൂല്യേന കൃഷ്ണാൻഷീനം ഭക്തി ഒരിക്കലും വേണ്ട. അറിവും പരിത്യാഗമൊന്നും വേണ്ട. ഇത് ഒരു മുൻ വ്യവസ്ഥയല്ല. കാരണം ഇതിൽ അധികവും ഹൃദയത്തെ കഠിനവും വികാരരഹിതവുമാക്കുന്നു. മുന്നേറുള്ള യോഗ്യതകൾ എന്തൊക്കെയാ? സേവനത്തിൽ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെയും പ്രചോദനം കൊണ്ടുണ്ടാകണം. അതിനാൽ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വിശ്വാസവും അറിവും യോഗ്യതയും നിർണയിക്കുന്നു. നമുക്ക് വിശ്വാസമാണ്. അപ്പം 4 തരം ഭക്തന്മാര് ഭഗവാനെ സമീപിക്കും. വിതാപചന്തേ മാം ജന സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി ജ പരദർശപ. 4 തരം 7ാം അധ്യായത്തിൽ പറയുന്നു. 4 കൂട്ടർ ഭഗവാനെ സമീപിക്കും. കനിഷ്ഠരാണ് ഇവരൊക്കെ, ആരംഭകരാണ്, അതായത് പുതുവിശ്വാസികൾ. ഏതൊക്കെയാ? ദുഃഖിതർ, ദുഃഖം കൊണ്ട് ഭഗവാനിലേക്ക് പോയവർക്കും നമ്മൾ മിക്കവാറും ആൾക്കാർ അല്ലെ കുറെ വിഷമങ്ങളൊക്കെ ഉണ്ടായി. കൊറോണ സമയത്ത് എസ്പെഷ്യലി നമുക്ക് ഈ ഭഗവത്ഗീത ക്ലാസ് തുടങ്ങിയപ്പോൾ കൊറോണ സമയത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറെ തരത്തിൽ. സാമ്പത്തിക പ്രശ്നം, വീട്ടിലെ പ്രശ്നം, അത് ഇത് ജോലി പ്രശ്നം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മള് വേഗം ഭഗവാനിലേക്ക് അടുക്കും, നമ്മുടെ ആ ദുഃഖം മറക്കാൻ വേണ്ടിയിട്ട്. അത് കുഴപ്പമില്ല,
അതും ഭഗവാൻ പറയുന്ന അവര് സുഹൃതികളാ. ലൈക് ഗജേന്ദ്രന്റെ കാല് മുതല കടിച്ചപ്പം ഗജേന്ദ്രൻ ഭഗവാനെ ഒരു പൂ അർപ്പിച്ചിട്ട് പ്രാർത്ഥിച്ചു. ദുഃഖിതനായിരുന്നു ഗജേന്ദ്രൻ. ദ്രൗപദി ദുഃഖിതയായിരിക്കുന്നു. പണം ആവശ്യമുള്ളവർ അർത്ഥവാർത്ഥാർത്ഥി ധ്രുവ് മഹാരാജ് അച്ഛനെയും കാളി വലിയ രാജാവാണെന്ന് ആഗ്രഹിച്ചിട്ടാ ഭഗവാനിലേക്ക് പോയത് ധ്രുവ് മഹാരാജ്. ജിജ്ഞാസു നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം സുത ഗോസ്വാമി ആ സഭയിലുണ്ടായിരുന്നു. സുത ഗോസ്വാമി പിന്നീട് നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് 18,000 ഋഷിമാർക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അവര് ജിജ്ഞാസുക്കളായിരുന്നു. അവർക്ക് അറിയാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു ഭഗവാനെ കുറിച്ച്. പിന്നെ പരീക്ഷിത് മഹാരാജാവും ജിജ്ഞാസുവായിരുന്നു. ജ്ഞാനികളാരൊക്കെയാ? 4 കുമാരന്മാർ, ബ്രഹ്മാവിന്റെ മക്കൾ. അപ്പൊ ഇതില് ഈ 4 കൂട്ടരില് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അവർ ജ്ഞാനിയാണ്. എന്തുകൊണ്ടാ? ദുഃഖിതരും പണം ആഗ്രഹിക്കുന്നവരും ജിജ്ഞാസുക്കളൊക്കെ ഓക്കെ. പക്ഷെ അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ അത് പറയുന്നുണ്ട്. എന്താണ് ജ്ഞാനികളെ ഭഗവാൻ ഇഷ്ടം? ഈ 4 കൂട്ടരിൽ പറഞ്ഞോ, തെറ്റിയാ കുഴപ്പമില്ല. അവരെല്ലാം ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുന്നവരാണ് ജ്ഞാനികൾ. ഓക്കെ, രാജിമാതാജി. ഭക്തിയോടുകൂടി അവര് ഭഗവാനെ കൂടുതൽ സേവിക്കണം. ഓക്കെ, അപ്പം അതിന്റെ അർത്ഥം ജ്ഞാനികള് ഒന്നും ആഗ്രഹിക്കാണ്ടാണ് ഭഗവാനെ സേവിക്കുന്നത്. ദുഃഖിതർ ദുഃഖം മറക്കാനാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. ചിലപ്പോ ദുഃഖം മറന്നു കഴിഞ്ഞാൽ അവര് ഭഗവാനെ മറക്കും. പണം ആവശ്യമുള്ളവർ പണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭഗവാനെ വേണ്ട. ജിജ്ഞാസുകൾ അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ജ്ഞാനികൾ അങ്ങനെയല്ല. അവരൊന്നും ആഗ്രഹിക്കാതെയാണ് ഭഗവാനിലേക്ക് പോകുന്നത്. ഇവരിൽ ആരാണ് മികച്ചവർ? ഭഗവാൻ പറയുന്നു ജ്ഞാനി. സേവനത്തിന്റെ പ്രചോദനം കുറവാണെങ്കിലും ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള പ്രാഥമിക അറിവ് മാത്രമേ ഉണ്ടെങ്കിലും ജ്ഞാനികൾ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ കനിഷ്ഠർക്ക് ഉദാഹരണമാണ് ഗജേന്ദ്രൻ. പിന്നെ കാരണം ഗജേന്ദ്രൻ ദുഃഖത്തിലായിരുന്നു. ധ്രുവ മഹാരാജോ സമ്പത്ത് ആഗ്രഹിച്ചായിരുന്നു. ഇതൊക്കെ കനിഷ്ഠരാണ്. അപ്പം ഭക്തിമാർഗത്തിൽ മുന്നേറുന്ന തടസ്സങ്ങളുണ്ട്. എന്തൊക്കെയാ? നമുക്ക് ഭക്തി ചെയ്യുന്നതിന് സമയത്ത് തന്നെ മുക്തിക്കും ആഗ്രഹം വരും. പക്ഷെ ഭക്തിയും മുക്തിയും നിരസിക്കുന്ന ഉദാഹരണങ്ങളാണ് തന്റെ ഭക്തർ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുന്നെന്ന് കപിലദേവൻ പറയുന്നുണ്ട്. അപ്പൊ ഭക്തിയാണ് ഒരു ഭക്തിന് വേണ്ടത്. മമ ജന്മനീശ്വരെ ഭവതാർ ഭക്തിരഹേതുകീത്രി. പ്രേതങ്ങളുമായും മന്ത്രവാദികളുമായും രൂപഗോസ്വാമി താരതമ്യം ചെയ്യുന്നു. അപ്പം പ്രേതങ്ങളും മന്ത്രവാദികളിലൊക്കെ എന്താ ചെയ്യാ? ആ ഭൂത പിശാചുകളെ ആവാഹിക്കുന്നു അല്ലെ, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അതായത് അവർക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് മന്ത്രവാദികൾ ചെയ്യും. പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്. കൈകൾ കൂപ്പി എന്റെ വാതിൽക്കൽ നിൽക്കുന്നു മോക്ഷം അല്ലെ, ഞാൻ നിരസിക്കുന്നു എന്ന് വില്ലമംഗലം ഠാക്കൂർ പറയുന്നുണ്ടായിരുന്നു. വിട്ടുമാറാത്ത വിശ്വാസവും ഭക്തിയുമാണ് എനിക്ക് വേണ്ടതെന്ന് ഉദ്ധവർ പറയുന്നുണ്ട്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട് അല്ലെ, നദരം നജനം, എനിക്ക് സമ്പത്തും വേണ്ട, അനുയായികളും വേണ്ട, എനിക്ക് എന്താ വേണ്ട? അദ്ദേഹത്തിന്റെ ഭക്തി. അപ്പൊ ജ്ഞാനിയാണ് ഇവരിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഭഗവാൻ. എന്തുകൊണ്ടാ? ജ്ഞാനി ഈശ്വരനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. ദുഃഖിതരും പണം ആഗ്രഹിക്കുന്നവരും അവരൊക്കെ ഓരോ ആഗ്രഹം കൊണ്ടാ ഭഗവാനിലേക്ക് പോകുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നു അവരും സുഹൃതികളാണ്. പക്ഷെ 4 തരം കൂട്ടർ ഭഗവാനിൽ സറണ്ടർ ആവുന്നില്ല. അതാരൊക്കെയാ? പ്രഭുവിനറിയോ? നമാം ദുഷ്കൃതിരാമൂഢാ പ്രപദ്യന്തേ നരാധമ. നമാം ദുഷ്കൃതിനോ മൂഢാ പ്രപദ്യന്തേ നരാധമ. മായയാ അപഹൃതജ്ഞാനം ആസുരം ഭാവമാശ്രിത. വെരി നൈസ്. അപ്പൊ ഈ 2 ശ്ലോകം 7-ാമത്തേതിലെ 15-ഉം 16-ാം ശ്ലോകമാണ് ഭഗവത്ഗീതയിൽ പറയുന്നു. 4 തരം ആൾക്കാർ ഭഗവാനെ സമീപിക്കും. ചാതുർവിതാപജന്തേ മാം ജന സുഹൃദിനോർജുന. സുഹൃതരാണ് അവരർജുന. കാരണം അവരെന്റെ അടുത്ത് വരുന്നുണ്ട്. ആരൊക്കെയോ? ആർത്തോ അർത്ഥാർത്ഥോ ജിജ്ഞാസു ജ്ഞാനി ജ പരദർശപ. 4 കൂട്ടർ. പക്ഷെ 4 കൂട്ടർ ഭഗവാനെ സമീപിക്കില്ല. ആരൊക്കെയാ? നമാം ദുഷ്കൃതിരാമൂഢ, മൂഢന്മാര്. നമാം ദുഷ്കൃതിരാമൂഢ പ്രപദ്യന്തേ നരാധമ. നരാധമ ഏറ്റവും അധമകുലത്തിലുള്ള ആൾക്കാര്. മായയ അപഹൃത ജ്ഞാനം, മായ ജ്ഞാനത്തെ അപഹരിച്ചവർ. പിന്നെ ആസുരം ഭാവമാശ്രിതം, അസുരന്മാര് ഭഗവാനെ സമീപിക്കില്ല. അപ്പൊ ഭഗവാനെ സമീപിക്കുന്ന എന്തുകൊണ്ടും നല്ലതാ. നമ്മൾ എന്താഗ്രഹം കൊണ്ടും ഉണ്ടെങ്കിലും ഭഗവാനെയാണ് സമീപിക്കേണ്ടത്.
അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതി തീവ്രേന ഭക്തിയോഗേന യജേത പുരുഷം പരം. ഭാഗവതം പറയുന്നു, അകാമ നിങ്ങൾക്ക് ഒരു ആഗ്രഹവും ഇല്ലേ? സർവകാമോവ കുറെ ആഗ്രഹങ്ങളുണ്ടോ? മോക്ഷകാമോവ മോക്ഷാണ് ആഗ്രഹിക്കുന്നത്. എന്ത് തന്നെ ആയാലും തീവ്രേന ഭക്തിയോഗേന ഭഗവാൻ കൃഷ്ണനിൽ പോയി തീവ്രമായ ഭക്തി നിങ്ങൾ ചെയ്യണം. എന്താഗ്രഹമായാലും ഭഗവാൻ അത് പ്രശ്നമല്ല. പക്ഷെ ഒന്നും ആഗ്രഹിക്കാതുള്ള ഭക്തി എങ്ങനെയാണോ, ഒരു നമുക്കിതറിയാലേ, പഴക്കച്ചവടക്കാരി വൃന്ദാവനത്തിൽ പോയപ്പം ഭഗവാന് ആ കൂട്ടയിലുള്ള എല്ലാ പഴങ്ങളും കൊടുത്തു. അത് ആ മാതാജിക്ക് അത്ര അത് വിറ്റിട്ടാണ് മാതാജി ജീവിക്കുന്നത്. എന്നിട്ട് ഒന്നും ആഗ്രഹിക്കാണ്ട് എല്ലാം കൊടുത്തു. പക്ഷെ ഭഗവാൻ എന്താ കൊടുത്ത? ആ കൂട്ടം നിറച്ചും സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തു അല്ലെ. പക്ഷെ പിന്നീട് മാതാജി അത് യമുനയിൽ കൊണ്ടുപോയി കളഞ്ഞു എന്നാ. പിന്നീട് അവരെ ആരും കണ്ടില്ല, മോക്ഷം കിട്ടി എന്നാ പറയുന്നത്. ഭഗവാനിലേക്ക് പോയി അവര്. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റൂ. വേറൊരു മാർഗവുമില്ല. ഗജേന്ദ്രൻ ഏതെങ്കിലും സ്കൂളിൽ പോയി പഠിച്ചിട്ടാണോ? ഭഗവത്ഗീതയും ഭാഗവത ശ്ലോകങ്ങളൊക്കെ പഠിച്ചിട്ടാണോ ഗജേന്ദ്രന് ഭഗവാനെ കിട്ടിയത്? അല്ല, ഭക്തി മാത്രം അല്ലെ. വിദ്യാഭ്യാസം ഒന്നുമില്ല. പിന്നെ ആരാ? കുചേലൻ. കുചേലന് എന്തെങ്കിലും പണം ഉണ്ടായിരുന്നോ? വലിയ സമ്പന്നനായിരുന്നോ? പക്ഷെ ഭഗവാനെ കിട്ടി. പിന്നെ ആരാ? സൗന്ദര്യം, കുബ്ജ. കുബ്ജ പോലെയുള്ള സ്ത്രീ, ശബരി. ഭഗവാനെ ശ്രീരാമചന്ദ്രമൂർത്തിയെ നേരിട്ട് കണ്ട് ഭഗവാന്റെ ഭക്തി കിട്ടി. അപ്പം ഇതൊന്നുമല്ല ഭഗവാനിലേക്ക് കിട്ടാനുള്ള യോഗ്യത. ഭക്തി മാത്രാണ് ഭഗവാന്റെ ലേക്ക് എത്താനുള്ള ഭക്തിയുത സേവനം മാത്രമാണ് വേണ്ടത്. അപ്പൊ ഏതൊക്കെയാണ് 4 കൂട്ടർ? ഭഗവാനെ സമീപിക്കുന്ന 4 കൂട്ടരാ? ആരൊക്കെയാ? പറയൂ. അർത്ഥാർത്ഥി, ജിജ്ഞാസ, പരമസത്യത്തെ അറിയാനുള്ള ജിജ്ഞാസ ഉള്ളവർ. ഇതിൽ ആരാണ് ഏറ്റവും മികച്ചത്? ജ്ഞാനികൾ. എന്തുകൊണ്ടാ? അവരൊന്നും ഭഗവാനിലൊന്നും ആഗ്രഹിക്കുന്നില്ല. അവര് ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കാണ്ട് ചെയ്യുന്ന ഭക്തിയാണ് അല്ലെ. ശരി. പിന്നെ 3 തരം ഭക്തരാരൊക്കെയാ? 3 തരം ഭക്തർ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോ. കനിഷ്ഠ, കനിഷ്ഠ, മധ്യമ, ഉത്തമ. ഓക്കെ. അപ്പൊ അതില് കനിഷ്ഠർ എങ്ങനെയാണ്? അനിത മാതാജി കനിഷ്ഠരെ പറ്റി അറിയോ? കനിഷ്ഠ അമ്പലത്തിൽ പോവും, ചെറിയ വിശ്വാസം ഉണ്ടാവും. ശരി. കൂടുതലായിട്ട് വേദജ്ഞാനം ഒന്നും ഒന്നുമില്ലാണ്ട്. ശരി, വെരി ഗുഡ്. അപ്പൊ അതാണ് കനിഷ്ഠർ അല്ലെ. ഒരു മധ്യമാധികാരി എങ്ങനെയാ? സുവർണപ്രഭ മാതാജി 4 കാര്യങ്ങൾ ഏതൊക്കെയാ മധ്യമാധികാരിക്കാൻ പറ്റുന്നേ? ഭഗവാനെ ആരാധിക്കുന്നു, ഭഗവാൻ ആരാധിക്കും, ഭക്തരുമായിട്ട് സൗഹൃദം ഉണ്ടാകും. വെരി ഗുഡ്. ഭക്തന്മാരായിട്ട് സൗഹൃദത്തിലാകും. പിന്നെ നിഷ്കളങ്കരായവർക്ക് ഈശ്വരൻ ജ്ഞാനം നൽകും. വെരി ഗുഡ്. പിന്നെ ലാസ്റ്റ് അവഗണിക്കും, അന്ധവിശ്വാസികളെ അവഗണിക്കും. ഓക്കെ, വെരി ഗുഡ്. അപ്പം അപ്പൊ ഒരു ഉത്തമ അധികാരി ആരൊക്കെയാ? എങ്ങനെയാ പത്മിനി മാതാജി? ഉത്തമാധികാരി, ശുദ്ധഭക്തൻ. അദ്ദേഹത്തിനെ കാണുമ്പോ നമുക്ക് എന്ത് തോന്നും? അശ്വതി മാതാജി, ബിന്ദു മാതാജി അറിയോ? ദീപ മാതാജി പറഞ്ഞോ. എല്ലാം തികഞ്ഞവനാണ്, ആത്മാവിനെ മാത്രം കാണുന്നു. അചഞ്ചലമായ വിശ്വാസം ഭഗവാനിൽ ഉണ്ടാകണം. മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കണം. എല്ലാവരെയും ഉയർത്തുകയും വേണം. വെരി ഗുഡ്. ഓക്കെ. അപ്പൊ മാതാജി നന്നായിട്ട് നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്, അതുപോലെ പറഞ്ഞു അതേ ഓർഡറിൽ. വെരി ഗുഡ്. അപ്പൊ നമ്മൾ നോട്ട്സ് ഉണ്ടാക്കണം. നിങ്ങൾ ഈ സ്റ്റഡി ഗ്രൂപ്പിൽ ഉണ്ടാകുമ്പോൾ ക്ലാസ്സിൽ വരുമ്പോഴും എല്ലാവരും നോട്ട് ഇല്ലാത്തവര് ഇനി മുതൽ ഒരു ചെറിയ നോട്ട്ബുക്ക്, ഡയറിയോ ചെറിയ നോട്ട്ബുക്കോ കൊച്ചുമക്കളുടെ എന്തൊക്കെ എടുത്തിട്ട് വരണം. എന്നിട്ട് ഒരു പെന്നോ പെൻസിലോ എടുത്ത് വെച്ചിട്ട് അത് എഴുതിയെടുക്കണം, നോട്ട്സ് എഴുതണം. കാരണം നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല ചിലപ്പം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെ. അപ്പം നമുക്ക് പിന്നെയും ഓർമ്മിക്കാൻ വേണ്ടി എഴുതി വെക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കും മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. മഹാപ്രഭു എന്താ പറയുന്നത്? ഭാരത് ഭൂമിയിലെ മനുഷ്യ ജന്മഹൈലയാർ ജന്മസാർത്ഥക്കറി കറോ പരോപകാർ. ഭാരത് ഭൂമിയിൽ ജനിച്ചവരെല്ലാരും, ഭാരതവർഷത്തിലുള്ളവരെല്ലാരും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ജന്മസാർത്ഥക്കറി, നമ്മൾ ജന്മസാഫല്യം കിട്ടി മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നോട്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ചെറിയ ആ ഒരു ബുക്കിൽ നിങ്ങൾക്ക് ശ്ലോകം, ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ, ഇപ്പൊ അനിൽ പ്രഭു ഉണ്ടാവും ഇത്ര നന്നായിട്ട് ശ്ലോകം ചൊല്ലുന്നത്. അപ്പൊ നമ്മൾ അത് പഠിക്കാൻ കാരണം ഭഗവത്ഗീത എന്ന് പറയുന്നത് ശ്ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാ.
ഭഗവാൻ തന്നെയാണ് ഭഗവത്ഗീത ശ്ലോകങ്ങൾ. ഭഗവാൻ പറഞ്ഞ ശ്ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാ. അസ്വയം പത്മനാഭസ്യ മുഖ പത്മ, മീൻസ് ഭഗവാന്റെ എന്താ പറയാ, പത്മ മുഖത്തിൽ നിന്ന് നാവിൽ നിന്ന് വന്ന ആ ഭഗവത്ഗീത ഭഗവാൻ തന്നെയാ. അതിലൊരു വ്യത്യാസമില്ല. ആ ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്നതും ഒരു നല്ല കാര്യം. അപ്പൊ ആ നോട്ട്ബുക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ശ്ലോകം എഴുതി വെക്കുക. എന്നിട്ട് അതിങ്ങനെ എല്ലാ ദിവസവും പഠിക്കാൻ ശ്രമിക്കുക. നല്ലതാണ്. നമ്മുടെ ബുദ്ധിശക്തിയും കൂടും. നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം നമുക്കത് ശാസ്ത്രങ്ങൾ കോട്ട് ചെയ്യുന്നത് പ്രഭുപാദർ എപ്പോഴും പറയും. നമ്മളിങ്ങനെ കൃഷ്ണാബോധം ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ ആൾക്കാർക്ക് അത് വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ നമ്മള് ശാസ്ത്രത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കാം. ഭഗവത്ഗീതയിൽ ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്താൽ പിന്നെ അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ കഴിഞ്ഞു, ഇന്നത്തെ അധ്യായം കഴിഞ്ഞു. എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം 3 പ്രാവശ്യം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ